മച്ചന്മാരെ അങ്ങനെ നമ്മള് സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഇവിടെ മീനുകളൊക്കെ ഓടി നടക്കുന്നത് വ്യക്തമായിട്ട് തന്നെ കാണാം. നമുക്ക് ചൂണ്ടയിട്ടതും നമ്മുടെ മണിച്ചേട്ടൻ ട്രിപ്പിൾ ഹുക്കില് ഫസ്റ്റ് മീനെ അടിച്ചു കയറ്റിയിരിക്കുകയാണ്. കട്ടറയാണ് ചൂണ്ടയിൽ കുടുങ്ങിയിരിക്കുന്നത്. ഫ്രഷ് വാട്ടറിലെ കാര്യം പോലെ തന്നെ കടലിൽ നിന്ന് പിടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട മീനാണ് ഈ കട്ടറ. അബദ്ധത്തിലെങ്ങാനും ഇവന്റെ മുള്ളെങ്ങാനും നമ്മുടെ കയ്യിലോ മറ്റോ തട്ടിയിട്ടുണ്ടെങ്കിൽ 8ന്റെ പണി കിട്ടും. സിംഗിൾ ഹുക്കിനേക്കാൾ ഇരട്ടി റിസൾട്ട് ആണ് ട്രിപ്പിൾ ഹുക്കിൽ മീനെ അടിച്ചെടുക്കുമ്പോൾ. എങ്ങനെ പോയാലും ന്യായ മീനുകളെ പിടിക്കാനായിട്ട് പറ്റും ഈ മെത്തേഡ് ഉപയോഗിച്ച്. ട്രിപ്പിൾ ഹുക്കിന്റെ മുകളിലായിട്ട് മറ്റൊരു ചെറിയ ഹുക്ക് കിട്ടി. അതിലാണ് നമ്മൾ ബെയ്റ്റ് വെക്കുന്നത്. ആ ഹുക്കിലുള്ള ബെയ്റ്റ് മീൻ വന്ന് തട്ടുന്ന സമയത്ത് ഒരൊറ്റ ഹുക്കപ്പം കൊടുക്കും. ചെറിയ മീനുകൾ മാത്രമല്ല നല്ല വലുപ്പമുള്ള മീനുകളെയും നമുക്ക് ഈ മെത്തേഡ് ഉപയോഗിച്ച് പിടിക്കാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മുടെ ലൈന് ഹുക്കൊന്ന് സ്ട്രോങ് അല്ലെങ്കിൽ ഉറപ്പായിട്ടും മീൻ പൊടിച്ചുകൊണ്ട് പോകും. മച്ചന്മാരെ കടലിലെ മറ്റൊരു നൊട്ടോറിയസ് ക്രിമിനലായ പഫർ ഫിഷിനെയാണ് നമ്മുടെ സുമേഷേട്ടൻ ഇപ്പൊ അടിച്ചു കിട്ടിയിരിക്കുന്നത്. ശത്രുക്കൾ ഇവരെ ആക്രമിക്കാനായിട്ട് വരുമ്പോൾ എയർ പിടിച്ച് വലിയൊരു ബോൾ പോലെ വീർക്കാൻ കഴിവുള്ള മീനാണിത്. ആ സമയത്ത് ഇവരെ കണ്ട് ശത്രുക്കൾ വരെ പേടിച്ച് ഓടിപ്പോവും. എയർ പിടിച്ച് വീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പഫർ ഫിഷിനെ കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ മറൈൻ അക്വേറിയം ഫിഷ് ആയിട്ടും പഫർ ഫിഷിനെ ഉപയോഗിച്ചു വരുന്നുണ്ട്. പല ഡിസൈനിലും കളറുകളിലും വരുന്ന പഫർ ഫിഷുകളുണ്ട്. അതിൽ പലതും മാരക വിഷടങ്ങിയവയാണ്. അത് നമ്മുടെ ചൂണ്ടക്കാർക്കും അറിയാം. അതുകൊണ്ട് തന്നെ കിട്ടിയാലും ആരും എടുക്കാറില്ല പഫർ ഫിഷിനെ. അപ്പൊ തന്നെ റിലീസ് ചെയ്യും. ചെമ്മീനാണ് നമ്മുടെ ചൂണ്ടക്കാർ ബെയ്റ്റ് ആയിട്ട് ഇട്ടിരിക്കുന്നത്. അടുത്തടി സുമേഷേട്ടനാണോ അതോ മനുഷ്യനാണോ പുട്ടുകാന്ന് നോക്കിയിരുന്ന സമയത്താണ് നമ്മുടെ സുമേഷേട്ടന്റെ ചൂണ്ടയിൽ അടിപൊട്ടിയത്. ചെപ്പേരിയാണ് ഐറ്റം. ഫിംഗർ മാർക്ക് എന്ന് പറയും. ഇവന്റെ വലുതിനെ നമ്മൾ കഴിഞ്ഞ ദിവസം മാൽവാലിൽ നിന്ന് പിടിച്ചിരുന്നു. ഏരിയുടെയും ചെമ്പല്ലിയുടെയും ഗണത്തിൽ തന്നെ പെട്ട പ്രഡേറ്റർ ഫിഷ് ആണ് ഈ ചെപ്പേരിയും. പക്ഷേ ഏരിയും ചെമ്പല്ലിയൊക്കെ ചെയ്യും പോലെ സദാസമയമൊന്നും ഇവര് മടയിൽ കയറി ഇരിക്കത്തൊന്നുമില്ല. ഇവിടെയുള്ള കല്ലുകളിൽ പറ്റിപ്പിടിച്ച് വളരുന്ന പായലും പൂപ്പലൊക്കെ കഴിക്കാനായിട്ട് ചെറു ചെമ്മീനുകളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ വരും. അവരെ അടിക്കാൻ വേണ്ടിയാണ് ഈ ചെപ്പേരികൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ചൂണ്ടയിൽ അടിച്ച് നമ്മൾ അധികം സമയം കൊടുക്കുകയാണെങ്കിൽ ഏരിയൊക്കെ ചെയ്യും പോലെ തന്നെ മടയിലേക്ക് കയറും ഇവര്. പക്ഷേ ഏരി പോലെയൊന്നും അധിക സമയമൊന്നും ഇവര് മടയിൽ ഇരിക്കത്തില്ല. അപ്പൊ തന്നെ ഇറങ്ങിപ്പോരും. നല്ല ടേസ്റ്റുള്ള മീനുകളാണ് ഈ ചെപ്പേരികള്. വലുതടിക്കുകയാണെങ്കിൽ പൊളിക്കും. ഇന്ന് നല്ല സെറ്റായിട്ടാണ് കടൽ കിടക്കുന്നത്. അധികം തിരയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ സേഫ് ആയിട്ട് കല്ലുകളുടെ മുകളിൽ നിന്ന് കൈച്ചൂണ്ടിടാനായിട്ട് പറ്റും. നല്ല തിരയുള്ളപ്പോൾ ഈ കല്ലുകളുടെ മുകളിൽ കയറി നിൽക്കാൻ പോലും പറ്റത്തില്ല. തിരമാല നമ്മളെ അടിച്ച് തെറിപ്പിച്ച് കളയും. മച്ചാന്മാരെ ഒന്നും പറയാനില്ല. അടുത്തൊരു തകർപ്പൻ മറൈൻ അക്വേറിയം ഫിഷ് കൂടി നമ്മുടെ മനുഷ്യന്റെ ചൂണ്ടയിൽ കുടുങ്ങിയിരിക്കുകയാണ്. കാണാൻ ഇടിവെട്ടായിട്ടുള്ള മറൈൻ അക്വേറിയം വിപണിയില് നല്ല ഡിമാൻഡുള്ള സർജൻ മേജർ ഫിഷ് ആണിത്. ഇത്തരം മീനുകളെയൊക്കെ പിടിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ മെയിൻ ടാർഗറ്റ് തിരണ്ടിയാണ്. എന്റെ പൊന്നോ ഒന്നും പറയണ്ട. ആര് കണ്ടാലും ഞെട്ടിത്തെറിച്ചു നിന്ന് പോകുന്ന ഒരു മരണമാസം മാരക തിരണ്ടിയെ ഇതിന്റെ അപ്പുറത്തുള്ള സ്പോട്ടിൽ നിന്ന് നമ്മുടെ ചൂണ്ടപ്പുലി പിടിക്കുക തന്നെ ചെയ്യും. ഉൾക്കടലിലെ ആ ഒറ്റയാൻ അത്ര എളുപ്പമൊന്നും നമ്മുടെ ചൂണ്ടപ്പുലിക്ക് മുന്നിൽ അടിയറവ് പറയാനായിട്ട് തയ്യാറായില്ല. ചൂണ്ടക്കാരനുമായി ഒരു മരണ പരാക്രമ യുദ്ധം തന്നെ നടത്തിയവൻ ആഴക്കടലിന്റെ അധിപനായ ആ കൊലകൊല്ലി തിരണ്ടിയെ പിടിക്കുന്ന വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോ മീൻപിടുത്തം ഇഷ്ടപ്പെടുന്ന ആരും നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത ദിവസം മറ്റൊരു തീ പാറും വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.